ആദ്യം 1-2 തുമ്മൽ, അത് 3, 4, 5, 6, 10, 20, 30, 40 അങ്ങനെ തുമ്മി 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 അത് 100 വരെ തുമ്മും. ദയവ് ചെയ്ത് നിരന്തരമല്ലാത്തൊരു തുമ്മൽ കണ്ടു തുടങ്ങിയാൽ അതൊരു അലർജിയാണ്. ആരായാലും ഇപ്പോൾ ഒരു കുഞ്ഞു കൊച്ചാണെങ്കിലും തുമ്മി തുടങ്ങിയാൽ മനസ്സിലാക്കുക. അതിന് പിന്നീട് അത് ശ്വാസം മുട്ട് ആസ്മയിലേക്ക് പോകും. ചിലർ പറയുമ്പോൾ തുമ്മുമ്പോൾ മൂത്രം പോകും. നമസ്കാരം. സെൻട്രൽ ആയുർവേദയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരു നല്ല സുദിനം നേർന്നുകൊണ്ട്, ആസ്മയ്ക്കും അലർജിക്കും പ്രത്യേക പാരമ്പര്യ ആയുർവേദ ചികിത്സയാണ് സെൻട്രൽ ആയുർവേദയിൽ നിന്ന് 4 തലമുറകളായിട്ട് കൊടുക്കുന്നതും എല്ലാവരും അതിന് സ്വീകരിക്കുന്നതും. ഈ ആസ്മ അലർജിയുടെ കൂടെ തന്നെ അതിന് ചില ലക്ഷണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ എന്ന് പറയുന്നത് തുമ്മലാണ്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കപ്പെട്ടാൽ ആദ്യം 1-2 തുമ്മൽ, അത് 3, 4, 5, 6, 10, 20, 30, 40 അങ്ങനെ തുമ്മി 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 അത് 100 വരെ തുമ്മും. ഈ ശബ്ദം ശ്രവിക്കുന്ന ഏവരും സെൻട്രൽ ആയുർവേദയിൽ നിന്ന് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇങ്ങനെ നിരന്തരമല്ലാത്തൊരു തുമ്മൽ കണ്ടു തുടങ്ങിയാൽ അതൊരു അലർജിയാണ്, അല്ലെങ്കിൽ ഒരു അലർജി രോഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അത് തുമ്മാനുള്ള പല കാരണങ്ങളുണ്ട്. അത് പിന്നീട് നമുക്ക് പ്രതിപാദിക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കുക, ആരായാലും ഇപ്പോൾ ഒരു കുഞ്ഞു കൊച്ചാണെങ്കിലും, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ബാല്യമായാലും, കൗമാരമായാലും, യൗവനമായാലും, വാർദ്ധക്യമായാലും, മധ്യവയസ്കനായാലും, ആരായാലും ആ പ്രായ തലങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ തുമ്മിത്തുടങ്ങിയാൽ മനസ്സിലാക്കുക. തുമ്മാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ 6 മാസം 1 കൊല്ലം കൂടുമ്പോൾ 1-2 തുമ്മലിന് അതല്ല പറയുന്നത്. ചിലർ പറഞ്ഞ തുമ്മി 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 ശരീരം മുഴുവനും ഇളപ്പെട്ടു, അല്ലെങ്കിൽ അത് നീർക്കെട്ട് വന്ന് വേദനയായി ഒന്നും ചെയ്യാൻ പറ്റാതെ ലീവ് എടുത്തിരിക്കുന്ന, ഒന്നും ചെയ്യാൻ പറ്റില്ല, അത്രമാത്രം തുമ്മുന്ന ഒരവസ്ഥ. ചിലർ പറയുമ്പോൾ തുമ്മുമ്പോൾ മൂത്രം പോകും. അത് അവർ പറയാൻ മടിയുള്ളതുകൊണ്ട് അത് പറയുന്നില്ല എന്ന് മാത്രമല്ല, പക്ഷെ പലരും അത് തുറന്നു തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ തുമ്മൽ കണ്ടു തുടങ്ങിയാൽ അലർജിയാണ്, അല്ലെങ്കിൽ അതിന് പിന്നീട് അത് ശ്വാസം മുട്ട് ആസ്മയിലേക്ക് പോകുന്നു. അതിൻ്റെ ആദ്യത്തെ ഒരു ലക്ഷണമാണ് പറയുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ തുമ്മൽ ഇതിനെ മാത്രം അസഹനീയമായിട്ട് കാണുന്നവരൊരു കാര്യം ചെയ്യുക, പച്ചക്കർപ്പൂരം നമ്മൾ എടുക്കുക. അത് ഡയറക്റ്റ് വലിക്കരുത്. ഒരു നല്ല തുണി എടുത്തിട്ട് അതിനകത്തേക്ക് അത് പൊടിച്ചിട്ടിട്ട് അതങ്ങനെ 2 മൂക്കിലും, തുണിയോട് കൂടിയേ വലിക്കാമുള്ളൂ, ഡയറക്റ്റ് ഒരു കാരണവശാലും വലിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് ആ മൂക്കൊന്ന് തുറക്കുകയും, ചിലർക്ക് അത് മൂക്ക് അടഞ്ഞിരിക്കുകയായിരിക്കും, അപ്പോൾ തുറക്കുകയും ഒരു ശമനം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊന്നും മരുന്നുകളല്ല, സെൻട്രൽ ആയുർവേദ മരുന്നുകളല്ല, ഒരു ചെറിയൊരു മുട്ടിശാന്തിക്ക്. എല്ലാവർക്കും അത് ഫലിച്ചോളണമെന്നില്ല, പക്ഷെ വലിയ ചിലവില്ലാത്തൊരു കാര്യമാണ്. ചൂടൻ കർപ്പൂരമല്ല, കത്തിക്കുന്ന കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം ഒന്ന് വലിച്ചു നോക്കുക. അപ്പോൾ അങ്ങനെ ഈ ചികിത്സയോടനുബന്ധിച്ച് അതിൽ ഫസ്റ്റിൽ ഇപ്പോൾ കണ്ടു തുടങ്ങുന്ന ഒരു കാര്യമാണ് തുമ്മൽ. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. നന്ദി, നമസ്കാരം. ആസ്മയ്ക്കും അലർജിക്കും പ്രത്യേക പാരമ്പര്യ ആയുർവേദ ചികിത്സ സെന്റ് പോൾസ് ആയുർവേദ.